പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്ക് തന്നെ നമുക്കൊരു പുതിയ എപ്പിസോഡ് ഉണ്ടാകും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ, പ്രത്യേകിച്ച് അലോപ്പതി ഡോക്ടർമാർ വ്യാജന്മാരാണ് എന്ന് പറഞ്ഞാലോ? ഡോക്ടർമാർ മാത്രമല്ല, ഈ അലോപ്പതിയും വ്യാജം തന്നെയാണ് എന്ന് പറഞ്ഞാലോ? അത് ശരിയാകുമെന്നുള്ളതാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. എങ്ങനെയാണത് ശരിയാകുന്നത്? ഒരൊറ്റ കാര്യം മാത്രം ഞാനിന്ന് പറയാം. അലോപ്പതിയുടെ ജലദോഷ, ചുമ, തുമ്മൽ, അലർജി ചികിത്സകൾ അതിന് വിധേയരാവാത്ത ആരും തന്നെ നമ്മുടെ നാട്ടിലുണ്ടാവില്ല. ഒരിക്കലെങ്കിലും ജലദോഷം വരാത്തവരോ ജലദോഷത്തിന് മരുന്ന് കഴിക്കാത്തവരോ ആയിട്ട് ആരാണ് നമ്മുടെ നാട്ടിലുണ്ടാകുക? ഈ ജലദോഷത്തിൻ്റെ അലോപ്പതി ചികിത്സകൾ എന്തൊക്കെയാണ്? 5 തരത്തിലുള്ള വ്യാജ ചികിത്സാ രീതികളാണ്, അല്ലെങ്കിൽ 5 തരത്തിലുള്ള മരുന്നുകളാണ് ജലദോഷ രോഗിക്ക് കൊടുക്കാൻ അലോപ്പതിയിലുള്ളത്. ആ സമീപനവും ആ മരുന്നുകളും രോഗിയെ യഥാർത്ഥത്തിൽ സുഖപ്പെടുത്തുന്നില്ല. താൽക്കാലികമായ ഒരു സുഖം തോന്നിപ്പിക്കും, രോഗകാരണങ്ങളെ മാറ്റുന്നില്ല. അതവിടെ ഇരുന്ന് കൂടുതൽ മോശമായ, കൂടുതൽ കടുത്ത രോഗത്തിലേക്ക് രോഗിയെ പിൽക്കാലത്തേക്ക് തള്ളിയിടും. ഈ ചികിത്സ വ്യാജ ചികിത്സയല്ല എങ്കിൽ പിന്നെ മറ്റെന്താണ്? നമുക്ക് വിശദമായി തന്നെ ഈ 5 തരം മരുന്നുകളെക്കുറിച്ചും ഒന്ന് പഠിക്കാം. കഴിഞ്ഞ ദിവസം ഞാനത് പറയുകയുണ്ടായി. കഫമരുന്നുകളെക്കുറിച്ച് വിശദമായി തന്നെ പറയാമെന്ന്. കഫമരുന്ന്, ചുമമരുന്ന് അനേകം കുട്ടികളെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും കൊന്നു എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ്, ആ വീഡിയോയിലാണ് ഞാൻ ഇതുകൂടെ പറയാം എന്ന് പറഞ്ഞത്. 5 പ്രാവശ്യം ഇന്ത്യയിൽ തന്നെ കഫമരുന്നുകൾ നിരവധി പേരെ കൊന്നത്, കുഞ്ഞുങ്ങളെയും കൊന്നത് ഒക്കെ ഞാൻ അന്നത് വിശദീകരിച്ചിരുന്നു. കഫമരുന്നുകൾ DEG ചേർന്നതിനാലാണ് മരണങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് പറയുന്നത്. അതത്ര ശരിയാവണമെന്നില്ല. കഫമരുന്നുകൾ ഏറ്റവും നല്ലത്, ഒന്നും ചേരാത്തത്, കൃത്യമായ മരുന്ന് എന്ന് പറയുന്നതും കുഞ്ഞുങ്ങളെ കൊല്ലും. യഥാർത്ഥത്തിലുള്ള രോഗത്തിൻ്റെ കാരണത്തെ, അത് ജലദോഷമാണെങ്കിൽ, ജലദോഷം ഒരു രോഗമല്ല, പക്ഷെ രോഗമായിട്ടാണ് നമ്മുടെ നാട്ടിലെ വ്യാജ ഡോക്ടർമാർ ജലദോഷത്തെ ചികിത്സിക്കുന്നത്. അവർ പഠിച്ചു എന്ന് അവകാശപ്പെടുന്ന പ്രെസ്കോട്ടിൻ്റെ മൈക്രോബയോളജി ടെക്സ്റ്റ് ബുക്ക് തുമ്മലും ചുമയും ശ്വാസകോശത്തിലെ അന്യവസ്തുക്കളെ ശക്തിയിൽ അടിച്ച് പുറന്തള്ളാനുള്ള നടപടിക്രമമാണ്, രോഗപ്രതിരോധ ശേഷിയുടെ പ്രവർത്തനമാണ്, അത് അത്യാവശ്യമുള്ള നടപടിയാണ്, അത് ചെയ്തില്ലെങ്കിലാണ് കുഴപ്പമാകുക എന്നുള്ള സൂചന തരുന്നുണ്ട്. ചുമ ഒരു രോഗമാണ് എന്ന് ആരെങ്കിലും ഒന്ന് തെളിയിച്ചാൽ ഞാൻ ഈ ഏർപ്പാട് അന്നത്തെ കൊണ്ട് നിർത്തിക്കോളാം. മനുഷ്യ ശരീരത്തിൽ, പ്രത്യേകിച്ച് ശ്വസനേന്ദ്രിയത്തിൽ പുറത്തുള്ള അഴുക്കുകളെല്ലാം കടന്നു കയറും. ത്വക്കിൽ അഴുക്ക് പിടിക്കുന്നത് പോലെ തന്നെ ശ്വാസനാളിയിലും പിടിക്കും. അതുകൊണ്ട് തന്നെ നിരന്തരമായി അതിനെ വലിച്ചെടുക്കുന്നതിന്, പുറന്തള്ളുന്നതിന്, കഴുകിക്കളയുന്നതിന് കഫത്തിൻ്റെ ആവശ്യമുണ്ട്. അത് വളരെ കൂടാനിടയാകുന്ന പ്രകോപിതമായ സമയങ്ങളിൽ ഒഴുക്കി തന്നെ കളയേണ്ടതായി വരും, ചുമച്ച് കളയേണ്ടതായി വരും. ശ്വാസനാളത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന, ശ്വാസകോശത്തിൻ്റെ ഉള്ളിലേക്ക് വായുവിലൂടെ കടന്നു പോകുന്ന ഫോറിൻ പാർട്ടിക്കിൾസ്, അന്യവസ്തുക്കളെ, രാസവസ്തുക്കളെ, രാസഗന്ധത്തെ ഉടനടി പുറന്തള്ളാൻ ശരീരത്തിന് ജലദോഷം ആവശ്യമാണ്. അത് ശരീരത്തിൻ്റെ പ്രതിരോധ സന്നാഹങ്ങളുടെ, പ്രതിരോധ ശക്തിയുടെ പ്രവർത്തനമാണ്. അതിനെ സുഖപ്പെടുത്തി തരുന്ന, അതിനെ തടഞ്ഞു വയ്ക്കുന്ന, അതിനെ ഇല്ലാതാക്കുന്ന ചികിത്സ വ്യാജ ചികിത്സയാണ്.
ആ ചികിത്സ ചെയ്യുന്ന അലോപ്പതി ഡോക്ടർമാർ വ്യാജ ഡോക്ടർമാരാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടതായി വരും. അവർക്കത് നിഷേധിക്കാൻ പറ്റുമോ? ഒന്ന് നിഷേധിച്ച് കാണിച്ചു തരൂ, സമർത്ഥിച്ചു തരൂ. ഞാൻ നേരത്തെ പറഞ്ഞു 5 തരത്തിലുള്ള വ്യാജ മരുന്നുകളാണ് രോഗിയെ നശിപ്പിക്കുന്ന, ഇല്ലാത്ത സുഖം തോന്നിപ്പിച്ച് വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന 5 തരത്തിലുള്ള കഫമരുന്നുകളാണ് അലോപ്പതി ഡോക്ടർമാർ ഉപയോഗിക്കുന്നത്. ശരിക്കും മാജിക്കൽ റെമഡികൾ, കാരണം മാറ്റാതെ കാരണം കൊണ്ടുണ്ടാകുന്ന കാര്യത്തെ, ലക്ഷണങ്ങളെ മാത്രം മാറ്റിത്തരുന്ന മാജിക്കൽ റെമഡികൾ. പക്ഷെ അവർ പറയും ബാക്കിയുള്ള ചികിത്സകരാണ് മാജിക്കൽ റെമഡി ചെയ്യുന്നതെന്ന് കേട്ടോ. ബാക്കിയുള്ളതിനൊക്കെ നിരോധിക്കണമെന്നും പറയും. ഡീകൺജസ്റ്റൻസ്, ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ മരുന്നുകൾ കഫ് സപ്രസൻസ്, മൂന്നാമത്തത് എക്സ്പെക്ടോറൻസ്, നാലാമത്തത് ആൻറ്റിഹിസ്റ്റമിൻസ്, അഞ്ചാമത്തത് പെയിൻ റിലീവേഴ്സ്. ഈ മരുന്നുകളിൽ ഡീകൺജസ്റ്റൻസിനെ മാത്രമാണ് വിശദമായി നമ്മളിന്ന് കാണുന്നത്. ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ മറ്റുള്ള 4 കൂട്ടം മരുന്നുകളും. അതുകൊണ്ട് എല്ലാറ്റിനെയും കുറിച്ച് കൂടുതലായി വിശദീകരിച്ച് കൂടുതൽ സമയമെടുക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് കയ്യിലിരിക്കുന്ന മൊബൈലിൽ നോക്കിയാൽ ഇതൊക്കെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ നാസാദ്വാരങ്ങളിലെ, മൂക്കിനുള്ളിലെ രക്തധമനികൾ വീർത്ത് അങ്ങനെയാണ് മൂക്കടപ്പുണ്ടാകുന്നത്. വാസോ കൺസ്ട്രിക്ഷൻ എന്ന് പറയുന്ന ഈ വീർത്തു നിൽക്കുന്ന രക്തധമനികളെ ചുരുക്കുന്ന നടപടിയാണ്, ആ ഒരു സൂത്രപ്പണിയാണ് ഡീകൺജസ്റ്റൻറ്റുകൾ എടുക്കുന്നത്. അതോടെ ശ്വസിക്കാനുള്ള പ്രയാസം മാറിയതായി രോഗിക്ക് തോന്നും, മാറും. ജലദോഷം മാറി എന്ന ഒരു വ്യാജ, അല്ലെങ്കിൽ അതിൻ്റെ കാരണവും മാറി എന്നുള്ള ഒരു വ്യാജ തോന്നൽ രോഗിക്ക് നൽകും. രോഗി പഴയ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നീട് കഠിനമായ കഫക്കെട്ട്, സൈനസൈറ്റിസ്, അലർജി, ആസ്തമ എന്നിങ്ങനെയൊക്കെയുള്ള തകരാറുകൾ, വലിയ തകരാറുകളായിട്ടത് മാറും. അതുകൊണ്ട് വ്യാജ ചികിത്സകന് ചികിത്സാ പിഴവും ചികിത്സയുടെ പരാജയവും എല്ലാം കൂടുതൽ ലാഭം തന്നെയാണ് നൽകുക. അപ്പോഴും നിങ്ങൾ അതേ ഡോക്ടറുടെ അടുത്തേക്ക് തന്നെ പോകും. ആസ്തമ അത് വന്നാൽ ഒരിക്കലും മാറില്ല എന്ന് ഈ വ്യാജ ഡോക്ടർമാർ പറഞ്ഞ് ജീവിതകാലം മുഴുവൻ നിങ്ങളെ ചികിത്സകൾക്ക് വിധേയമാക്കും. പ്രകൃതി ചികിത്സയ്ക്കാണ് വരുന്നതെങ്കിൽ ഈ ജലദോഷവും ഒഴുക്കിക്കളയാനും മേലിൽ ജലദോഷം ഉണ്ടാകാതിരിക്കാനുമുള്ള നടപടികളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരിക. നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള സ്ഥിരമായ സുഖം അതോടെ ഉണ്ടാകും. ഇനി ജലദോഷത്തിനൊക്കെ നിങ്ങൾ പുറത്തു പോയി മരുന്ന് കഴിച്ച്, വ്യാജ മരുന്നുകൾ കഴിച്ച് വ്യാജ വൈദ്യന്മാരുടെ അടുത്ത് പോയി ആസ്തമയാക്കിയിട്ട് വന്നാലും ഒരിക്കലും മാറില്ല എന്ന് അവർ പറഞ്ഞ് വായിലേക്ക് വെടിവെക്കാനുള്ള തോക്കും തന്നു വിട്ടിരിക്കുന്ന ഗതികേടിൽ പോലും പ്രകൃതി രീതികളാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ രോഗത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങളെ മാറ്റി മാറ്റി നിങ്ങൾക്ക് സുഖമായി രോഗമില്ലാതെ ജീവിക്കാൻ സാധിക്കും. വൈപ്പിൻകരയിൽ ഞാറയ്ക്കലുള്ള വർഗീസ് കൈമാപ്പറമ്പിൽ എത്രയോ വർഷങ്ങളായി, 10-30ഓളം വർഷങ്ങളായി ചെറുപ്പകാലം മുതൽ ഉണ്ടായിരുന്ന ആസ്തമ പൂർണ്ണമായും പ്രകൃതി രീതിയിൽ മാറ്റിയെടുത്ത് ജീവിക്കുന്നുണ്ട്. വർഗീസിനോട് അലോപ്പതി ഡോക്ടർമാർ, വ്യാജ ഡോക്ടർമാർ പറഞ്ഞിരുന്നത് ഈ രോഗം ഒരിക്കലും മാറില്ല എന്നാണ്. പക്ഷെ പ്രകൃതിയുടെ ഏതാനും ദിവസത്തെ വർഗീസ് സ്വയം ചെയ്ത കാര്യങ്ങൾ കൊണ്ട് തന്നെ, ഞാനൊരു നിർദ്ദേശം നൽകിയതേ ഉള്ളൂ വർഗീസിന്. ആ കാലത്ത് ഞാൻ നേച്ചർ ലൈഫ് സെൻ്ററുകൾ തുടങ്ങിയിരുന്നില്ല. ഡീകൺജസ്റ്റൻറ്റുകൾ രക്തധമനികളെ ചുരുക്കുന്നത് ഒരു തട്ടിപ്പിലൂടെയാണ്. ഈ വാസോ കൺസ്ട്രിക്ഷൻ എന്ന് പറയുന്ന ഈ ചുരുക്കൽ നടപടി ശരീരം പുറപ്പെടുവിക്കുന്ന നോർ എപ്പിനെഫ്രിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിനെ മിമിക്ക് ചെയ്ത്, അങ്ങനെയാണ് ഈ തട്ടിപ്പ് വാസ്തവത്തിൽ ഡീകൺജസ്റ്റൻ്റ് മരുന്നുകൾ നടത്തുന്നത്. ഈ തട്ടിപ്പ് ശരീരത്തോട് ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ ആന്തരാവയവങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഒരു പ്രയാസമുണ്ടാക്കിയിരിക്കുന്നു. അതിനെ കാരണങ്ങളെ മാറ്റാതെ ബലപ്രയോഗത്തിലൂടെ ഡീകൺജസ്റ്റൻ്റ് മരുന്നുകൾ മാറ്റുന്നു. അതേ തുടർന്ന് ഉണ്ടാകാനിടയുള്ള ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നെർവസ് സിസ്റ്റവുമായി ഉണ്ടാകാനിടയുള്ള പ്രയാസങ്ങളാണ്
അതിലൊന്ന് നെർവസ്നെസ്, അസ്വസ്ഥാവുക. റെസ്റ്റ്ലെസ്നെസ്, വിശ്രമം സാധിക്കാതെ വരുന്നൊരവസ്ഥ. ഇറിറ്റബിലിറ്റി, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന പ്രകോപിതമാകുന്നൊരവസ്ഥ. സ്വന്തം നിയന്ത്രണം, ആത്മനിയന്ത്രണം പോലും നഷ്ടമാകുന്നൊരവസ്ഥയാണ് വന്നു ചേരുന്നത്. ഉറങ്ങാനുള്ള പ്രയാസം, തലചുറ്റൽ, കൈവിറയൽ, കൈവെട്ടൽ, ഇതൊക്കെയാണ് നെർവസ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടാകാനിടയുള്ള കുഴപ്പങ്ങൾ. ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അത് പാൽപിറ്റേഷൻ, പെട്ടപെടപ്പ്, ബ്ലഡ് പ്രഷർ കൂടി നിൽക്കും. അതോടെ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ബ്ലഡ് പ്രഷറിൻ്റെ ചികിത്സയായി ഹൃദയത്തിന് ചിലപ്പോൾ 2 സ്റ്റെൻറ്റുമൊക്കെ ഇട്ടവർ വിട്ടുവെന്ന് വരും. ഇതൊക്കെയാണ് വ്യാജ ചികിത്സ. മറ്റു തകരാറുകൾ എന്തൊക്കെയാണ് ഉണ്ടാകാനിടയുള്ളത്? തലവേദന, വായ വരൾച്ച, ഓക്കാനം, ദഹനക്കേട്, ഒരു സുഖമില്ലാത്തൊരു തോന്നൽ, ലൈംഗികമായ തകരാറുകൾ, ഇതെല്ലാം സാധാരണയായിട്ട് കോമൺ ആയിട്ടുണ്ടാവാനിടയുള്ള ദോഷഫലങ്ങളാണ്. കോമൺ ആയിട്ടുണ്ടാകുക എന്ന് പറയുമ്പോൾ 10 പേര് മരുന്ന് കഴിക്കുമ്പോൾ ഒരാൾക്കുണ്ടാവാം. ഇനി റെയറായിട്ടുണ്ടാകാനിടയുള്ള, റെയർ എന്ന് പറഞ്ഞാൽ 100 പേരിൽ ഒരാൾ തുടങ്ങി 1000 പേരിൽ ഒരാൾ എന്നൊക്കെയാണ് അർത്ഥമാകുന്നത്. റെയർ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കരുതും വളരെ അപൂർവമായിട്ട് ലക്ഷത്തിലോ 10 ലക്ഷത്തിലോ ഒന്നെന്നൊക്കെ കരുതും. അങ്ങനെയല്ല. വെരി റെയർ എന്ന് പറഞ്ഞാൽ 10,000 പേര് മരുന്ന് കഴിക്കുമ്പോൾ ഒരാൾക്ക് ഉണ്ടാകാനിടയുള്ള കുഴപ്പത്തെയാണ്. അപ്പോൾ ഗുരുതരമായ ചില തകരാറുകളും ഈ ഡീകൺജസ്റ്റൻറ്റുകൾ വരുത്താറുണ്ട്. അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ പറഞ്ഞ തകരാറുകൾ എല്ലാത്തരം കഫമരുന്നുകളും ഉണ്ടാക്കുന്നതാണ്. വളരെ കഠിനമായി വളരെ വേഗത്തിൽ ഹൃദയമിടിക്കുന്ന ഒരു തകരാറുണ്ട്. ഹൃദയം പൊട്ടാം, താക്കിക്കാഡിയ എന്നൊക്കെ പറയുന്നൊരവസ്ഥ, ശ്വാസം കിട്ടാത്തൊരവസ്ഥ, മരണമുണ്ടാവാം. മാനസികവും വൈകാരികവുമായ മാറ്റങ്ങൾ, മൂഡ് തകരാറുകൾ തുടങ്ങി ഹാലൂസിനേഷൻസ് ആവാം. ഇല്ലാത്ത കാഴ്ചകൾ കാണുക, മായക്കാഴ്ചകൾ കാണുക, തന്നെ ഒരാൾ കൊല്ലാൻ വരുന്നു എന്ന്, അങ്ങനെയൊക്കെയുള്ള ഭ്രാന്തമായ അവസ്ഥകൾ ഉണ്ടാവാം. അക്രമാസക്തനാവാം, അക്രമാസക്തനാവാം. മുഖത്തും നാവിലും തൊണ്ടയിലുമെല്ലാം നീര് വന്ന് അപ്പോഴും ശ്വാസം എടുക്കാൻ പറ്റാതെ തൊണ്ട ടൈറ്റാവാം. ഗുരുതരമായ തലകറക്കം, നമ്മുടെ വെർട്ടിഗോ എന്നൊക്കെ ചിലപ്പോൾ പേര് പറഞ്ഞു എന്ന് വരും. അതിലും ഗുരുതരമായ തലകറക്കം. ദേഹമാസകലം തിണർത്തു തടിക്കൽ, റാഷ്, കാഴ്ചക്കുഴപ്പങ്ങൾ പലതുണ്ടാക്കും. ഗ്ലോക്കോമയുണ്ടാക്കും. ഗ്ലോക്കോമ ജലദോഷ മരുന്നുകളുടെ ഒരു പൊതുവായ ദോഷഫലം തന്നെയാണ്. മൂത്രമൊഴിക്കാനുള്ള പ്രയാസം, പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം. പുരുഷന്മാർക്ക് എത്രയാ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം എന്ന് തുടങ്ങി എത്ര കാലമായിട്ട് കഴിക്കുന്നതാണ് കഫമരുന്നുകൾ. ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നവരും പതിവായി കഴിക്കുന്നവരും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി മൂക്കിലടിക്കുന്ന സ്പ്രേ ഉണ്ട്, അതിനും ദോഷഫലമുണ്ടോ? അതിനുമുണ്ട് പലതരത്തിലുള്ള ദോഷഫലങ്ങളും. 3-5 ദിവസം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൂക്കടപ്പ് കഠിനമായി തിരിച്ചു വരും. റിനിറ്റിസ് മെഡിക്കമെൻറ്റോസ എന്ന് സന്തോഷത്തോടെ ഡോക്ടർമാർ പറയും. പുതിയൊരു രോഗത്തിൻ്റെ പേര് കേട്ട് നിങ്ങൾ ഞെട്ടും. നിങ്ങളെ കഠിന സംസ്കൃത പദാവലികൾ കൊണ്ട് ശൂദ്രന്മാരെ അവരാശയക്കുഴപ്പത്തിലാക്കുകയാണ്. അവർ തന്നെ സമ്മാനിച്ച അയാട്രോജനിക് എന്ന് പറയുന്ന ഡോക്ടറായിട്ടുണ്ടാക്കിയ ഒരു മരുന്നിൻ്റെ ചതിയിലേക്ക് പെടുത്തുകയാണ്. ഇനി അതിൻ്റെ മരുന്ന് വേറെ തരും. ഇതാണ് വ്യാജ ചികിത്സ, ഇതാണ് വ്യാജ ഡോക്ടർ. നേസൽ സ്പ്രേയുടെ ഗുരുതരമായ ദോഷഫലങ്ങളിൽ ഹാലൂസിനേഷൻ ഉൾപ്പെടുന്നുണ്ട്. അപസ്മാരം, ഫിറ്റ്സ്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഫിറ്റ്സ് വരുന്നു, വ്യാപകമാണ്. ജലദോഷത്തിനുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ അതുണ്ടാകും. പല വാക്സിനുകൾക്കും അപസ്മാരമുണ്ടാക്കുക എന്നുള്ള ദോഷഫലങ്ങളുണ്ട് എന്ന് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ കോടതിയുടെ, വാക്സിൻ കോടതിയുടെ നഷ്ടപരിഹാര കേസുകൾ ഏതെല്ലാം തരത്തിലുള്ള കുഴപ്പങ്ങൾ വാക്സിനേഷൻ ഉണ്ടാക്കി എന്നതിനെ തുടർന്നാണ്
നഷ്ടപരിഹാരങ്ങൾ കൊടുത്തിരിക്കുന്നത് എന്ന് നിങ്ങൾ സൈറ്റുകളിൽ കയറി നോക്കിയാൽ കുറേ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത് ഞാൻ വീണ്ടും പറഞ്ഞാൽ എന്നെ പിടിച്ച് ജയിലിലിട്ടാലോ എന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നോക്കി മനസ്സിലാക്കുക കേട്ടോ. ക്രമം തെറ്റിയ ഹൃദയമിടിപ്പ്, അപ്പോൾ ഹൃദയത്തിൻ്റെ കാര്യം കഷ്ടമായി എന്നർത്ഥം. നിരന്തരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഹൃദ്രോഗത്തിന് വേറെ കാരണം വേണ്ടല്ലോ. അതേപോലെ ഹൃദയമിടിപ്പ് തീരെ കുറഞ്ഞു പോകുന്ന വളരെ ഗുരുതരമായ അവസ്ഥയും ഈ നേസൽ സ്പ്രേയുടെ ദോഷഫലങ്ങളായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇനി ജലദോഷ മരുന്നുകളൊന്നും ഉപയോഗിക്കാനേ പാടില്ലാത്ത ചില ആളുകളുണ്ട്. ആരോടും ഈ വ്യാജ ഡോക്ടർമാർ ഇത് പറയാറില്ല. കാര്യമായിട്ട് ആർക്കും ഇത് അറിയാനും പാടില്ല. ഇനി വ്യാജ ഡോക്ടർമാർക്ക് തന്നെ ഇത് അറിയാവോ ഇല്ലേ എന്നുള്ളത് ദൈവം കണ്ടു. ഉയർന്ന ബ്ലഡ് പ്രഷർ ഉള്ളവർ ജലദോഷ മരുന്നുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഹൃദ്രോഗമുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല. സർക്കുലേഷൻ പ്രോബ്ലം, രക്തസഞ്ചാരത്തിന് തടസ്സങ്ങൾ, പ്രയാസങ്ങളുള്ളവർ, സ്ട്രോക്ക് വന്നിട്ടുള്ളവർ ജലദോഷ മരുന്നുകൾ ഉപയോഗിക്കരുതെന്നാണ്. ഗ്ലോക്കോമയുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല. ഓവർ ആക്റ്റീവ് തൈറോയിഡ് ഉള്ളവർ, പ്രമേഹമുള്ളവർ, പ്രോസ്റ്റേറ്റ് വീക്കമുള്ളവർ, ഇവരൊന്നും ജലദോഷ മരുന്നുകളും ചുമമരുന്നുകളും കഴിക്കരുതെന്നാണ്. അഥവാ കഴിച്ചേ പറ്റുമെന്നുണ്ടെങ്കിൽ പ്രത്യേകമായ ചില മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. അത് ആംബുലൻസൊക്കെ റെഡിയാണെന്ന് ഉറപ്പുവരുത്തലാണോ, ICUവിൽ ആശുപത്രിയിലെ ഡോക്ടർമാരൊക്കെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തലാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതിൽ മുൻകരുതലുകൾ എടുക്കണം. പിന്നെ ഡോക്ടർ പറഞ്ഞാൽ കഴിക്കാമെന്നും കൂടെ മെഡിക്കൽ ടെക്സ്റ്റുകളിൽ കണ്ടെന്ന് വരും, അല്ലെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഗൂഗിൾ പറഞ്ഞെന്ന് വരും. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫമരുന്നുകൾ നൽകരുത് എന്നാണ് ആരോഗ്യ വകുപ്പുകാർ, സംസ്ഥാന കേന്ദ്ര ആരോഗ്യ വകുപ്പുകാർ ഇപ്പോൾ തിട്ടൂരം പുറപ്പെടുവിച്ചിട്ടുള്ളത്. പക്ഷെ ഗൂഗിൾ പറയുന്നത് 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കരുതെന്നാണ്. 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ കഫമരുന്നുകൾ കൊടുത്താൽ അവർ പെട്ടെന്ന് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടാമിനേഷൻ വന്നതാണ്, വിഷം ചേർന്നതാണ്, DG ചേർന്നതാണ്, CG ചേർന്നതാണ്, CNG ചേർന്നതാണെന്നൊക്കെ അവർ പറയും. വഴിതെറ്റിക്കാനാണ്. ഇതാണ് വ്യാജ ഡോക്ടർമാരുടെ മറ്റൊരു ലക്ഷണം. നേര് തുറന്ന് പറയില്ല. ഏത് കഫമരുന്നും കൊല്ലാൻ സാധ്യതയുണ്ട്. അത് കുഞ്ഞുങ്ങളെ മാത്രമല്ല മുതിർന്നവരെയും കൊല്ലാനുള്ള സാധ്യതയുണ്ട്. ഇനി പ്രതിപ്രവർത്തന സാധ്യതകൾ. നിങ്ങൾ കഴിക്കുന്ന കഫമരുന്ന് നിങ്ങൾ കഴിച്ചുകൊണ്ടേയിരിക്കുന്ന ചില മരുന്നുകളുമായി ഇൻ്ററാക്ഷനിൽ ഏർപ്പെടും, പ്രതിപ്രവർത്തനത്തിൽ ഏർപ്പെടും. ബ്ലഡ് പ്രഷറിൻ്റെ മരുന്നുകൾ, ആസ്തമ മരുന്നുകൾ, ഡയറ്റ്, ഭക്ഷണ നിയന്ത്രണം പാലിക്കുന്നവർ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് താക്കീതുള്ളത്. ഇനി ഈ ഡീകൺജസ്റ്റന്റുകളും ആൻറ്റിഹിസ്റ്റമിനും കഫ് സപ്രസൻറ്റും ഒക്കെയായി ഇടകലർന്ന് ചേർന്നിട്ടുള്ള ഇറാഷണൽ കോമ്പിനേഷൻ ഡ്രഗുകളും അല്ലെങ്കിൽ റാഷണൽ കോമ്പിനേഷൻ ഡ്രഗുകളും മാർക്കറ്റിലുണ്ട്. ജലദോഷ മരുന്നും പനിമരുന്നും ചേർന്നതുണ്ട്. ജലദോഷ മരുന്നും പെയിൻ കില്ലറുമായി ചേർന്നതുണ്ട്. ജലദോഷ മരുന്നും ആസ്തമ മരുന്നുമായി ചേർന്നതുണ്ട്. അങ്ങനെയുള്ള ചേരുവ മരുന്നുകൾക്ക് ഓരോ രോഗത്തിൻ്റെയും ദോഷഫലങ്ങൾ കൂടി നിങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ജലദോഷ മരുന്നിൻ്റെ ദോഷഫലം മാത്രമല്ല എന്നർത്ഥം. ഇപ്പോൾ ഡീകൺജസ്റ്റൻ്റ് മരുന്നുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അത് നാസാദ്വാരങ്ങളിലെ രക്തധമനികളിൽ ഒരു വീർത്തു നിൽക്കുന്നതിനെ ചുരുക്കാനുള്ള ഒരു വാസോ കൺസ്ട്രക്ഷനാണ് നടത്തുന്നത്. കഫ് സപ്രസൻസ് മരുന്നുകൾ എന്താണ് ചെയ്യുന്നതെന്ന് ചുരുക്കി പറയാം. തലച്ചോറിലെ കഫകേന്ദ്രം, അത് നമ്മുടെ ബ്രെയിൻ സ്റ്റം എന്ന് പറയുന്ന ഭാഗത്താണ്, നട്ടെല്ലുമായിട്ട് ചേരുന്നതിന് മുമ്പുള്ള മെഡുല ഒബ്ലാങ്കട്ടയുടെ ആ ഭാഗത്താണ്. അതിൻ്റെ ഒരു കഫ് റിഫ്ലക്സ് ആക്ഷൻ ഉണ്ട്. ആ ആക്ഷനെ അവിടെ ചെന്ന് ദുസ്വാധീനം ചെലുത്തി ബലപ്രയോഗം നടത്തി തടയുകയാണ് കഫ് സപ്രസൻസ് ചെയ്യുന്നത്. അതെന്തൊരു ദ്രോഹമാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. തലച്ചോറിനെയും തകർക്കും. സാവധാനത്തിൽ ഈ മരുന്നുകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനവും ഈ നിരന്തരമായ ബലപ്രയോഗം കൊണ്ട് അവതാളത്തിലാകും. പുറത്തുനിന്ന് ശ്വാസകോശത്തിലേക്ക് എത്തുന്ന അന്യവസ്തുക്കളെ, ഗന്ധത്തെ എല്ലാം തള്ളിക്കളയാനായിട്ട്
അവിടെ നിന്നൊരു സിഗ്നൽ ചെല്ലും, ചുമ വരുത്തണം. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശ്രമത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഉണ്ടാകുന്ന മെസ്സേജ് കൊണ്ട് ആ കഫ് റിഫ്ലക്സ് വരണം. അപ്പോഴാണ് ചുമയ്ക്കാൻ തോന്നുന്നത്, തുമ്മാൻ തോന്നുന്നത്. അതിനെ തടഞ്ഞു നിർത്തി കഴിയുമ്പോൾ രോഗിക്ക് നല്ല സുഖമാകും, ഡോക്ടർക്ക്, വ്യാജ ഡോക്ടർക്ക് പെരുത്ത് സന്തോഷമാകും. അപ്പോൾ 2 തരത്തിലുള്ള അപകടങ്ങളിലേക്കാണ് ഈ വ്യാജ ഡോക്ടർമാരുടെ ചികിത്സ നമ്മെ തള്ളിയിടുന്നത്. ഒന്ന്, ഈ വിഷസാധനം ചെന്നുള്ള വിഷസ്വാധീനം കൊണ്ട് തലച്ചോറിൻ്റെ ശരിയായ പ്രവർത്തനങ്ങളിൽ തകരാറുണ്ടാകുക. രണ്ടാമത്തേത്, തള്ളിക്കളയേണ്ട അന്യവസ്തുക്കൾ ഉള്ളിൽ തന്നെ തങ്ങിപ്പോകുന്ന, അത് വൈറസ് ആകാം, ബാക്ടീരിയ ആകാം, അമീബയാകാം, വിഷവസ്തുക്കളാകാം, കെമിക്കലുകളാവാം, ജൈവമാലിന്യങ്ങളാവാം, അന്തരീക്ഷത്തിലെ പൊടിയാവാം. ഇതെല്ലാം ഉള്ളിൽ കയറിയിട്ടുള്ള കുഴപ്പങ്ങളിലേക്കും കൂടെ നിങ്ങൾ വീഴും. എക്സ്പെക്ടോറൻസ് എന്ന് പറയുന്ന 3ാമത്തെ തരം മരുന്നുകൾ പ്രവർത്തിക്കുന്നത്, അത് കഫത്തെ നേർപ്പിക്കുന്ന സൂത്രപ്പണിയാണ് ചെയ്യുന്നത്. വെള്ളമൊക്കെ നിങ്ങൾ കുടിച്ച വെള്ളമൊക്കെ ഒന്ന് വലിച്ചെടുക്കും. അപ്പോൾ വെള്ളം കൂടി കുറവുള്ള ഒരാളാണ് ഇത് കഴിക്കുന്നതെങ്കിൽ ആപത്ത് വളരെ ഇരട്ടിക്കും. മറ്റു തരത്തിലുള്ള ആപത്തുകൾ കുറെ കൂടെ കഫമുണ്ടാക്കി അവിടെ അവശേഷിക്കുന്ന കഫത്തെ കൂടെ കളയാനുള്ള കഴിവും ഈ മരുന്നിനുണ്ട്. ആ പണിയും കൂടെ ചെയ്യും. അതേപോലെ തന്നെ ശ്വാസനാളിയിലെ ഫ്ലൂയിഡിൻ്റെ സ്രവങ്ങളുടെ ഉൽപ്പാദനം കൂട്ടും. അപ്പോഴാണല്ലോ തള്ളിക്കളയാൻ എളുപ്പമാകുക. ശരീരം അല്പം പതുക്കെ ചെയ്യുന്ന ശരീരത്തിൻ്റെ സ്വാഭാവികമായ പ്രവർത്തനത്തെ ഒന്ന് വേഗത്തിലാക്കുക എന്നുള്ളതാണ് ഈ മരുന്ന് വാസ്തവത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ശ്വാസനാളിയിൽ ഫ്ലൂയിഡ് ഉണ്ടാക്കുന്ന പ്രവർത്തനം, കൂട്ടുന്ന പ്രവർത്തനം നടത്തും, കൂടുതൽ കഫമുണ്ടാക്കുന്ന പ്രവർത്തനം നടത്തും. അത് നിർത്താൻ പറ്റിയില്ലെങ്കിലോ, ശരീരം ആ ഒരു ലൈനിൽ തന്നെ, ആ ട്രാക്കിൽ തന്നെ തുടരുകയാണെങ്കിലോ നിങ്ങൾ നിത്യ കഫരോഗിയാകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ശ്വാസകോശത്തിൽ ഫ്ലൂയിഡ് കിട്ടുന്ന തരത്തിലുള്ള ദുരിതങ്ങൾ പുറകെ വരാനുള്ള സാധ്യതയുണ്ട്. അതാവട്ടെ ഇപ്പോൾ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. 4ാമത്തെ തരം മരുന്നുകളാണ് ആൻറ്റിഹിസ്റ്റമിൻ. ശരീരം ഹിസ്റ്റമിൻ എന്ന കെമിക്കൽ ഉണ്ടാക്കുന്നത് കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ്, തെറിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. ജലദോഷം കഴുകിക്കളയലാണ്, ജലഗുണമാണ്. ചുമയ്ക്കുമ്പോൾ 40 കിലോമീറ്റർ സ്പീഡിലാണ് ശ്വാസകോശം വികസിച്ചു കൊടുത്ത് ചുരുങ്ങി 40 കിലോമീറ്റർ സ്പീഡിലാണ് അന്യവസ്തുക്കളെ പുറന്തള്ളിക്കളയുന്നത്. തുമ്മുമ്പോഴും അതൊക്കെ തന്നെയാണ്. ഇതെല്ലാം ഉണ്ടാക്കാൻ നമ്മുടെ ശരീരകോശങ്ങളിലുള്ള പ്രോസ്റ്റാഗ്ലാൻഡിൻസ് എന്ന സ്രവം, ഹിസ്റ്റമിൻ, അതിനെ ബ്ലോക്ക് ചെയ്യുകയാണ്. പ്രോസ്റ്റാഗ്ലാൻഡിൻസിൻ്റെ ഉൽപ്പാദനത്തെ തടയുക, ഹിസ്റ്റമിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് അതിനെ ബലം പ്രയോഗിച്ച് തടയുകയാണ് ആൻറ്റിഹിസ്റ്റമിൻസ് ചെയ്യുന്നത്. അതോടെ രോഗിയുടെ കാര്യം ഏതെല്ലാം തരത്തിലുള്ള അപകടങ്ങളിലേക്കാണ് വീഴുക എന്ന് HIV എന്ന് പറയുന്ന, എയ്ഡ്സ് എന്ന് പറയുന്ന സമ്പൂർണമായ രോഗപ്രതിരോധ ശേഷിയുടെ നാശത്തിലേക്കാണ് ഈ ആൻറ്റിഹിസ്റ്റമിൻ മരുന്നുകൾ രോഗിയെ കൊണ്ടുപോയി എത്തിക്കുക. അതിൽ രോഗപ്രതിരോധ ശേഷിയുടെ സമ്പൂർണമായ നാശം ക്യാൻസറായിട്ട് വരാം, പലതരത്തിലുള്ള സിൻഡ്രോമുകളായിട്ട്, റോയ് സിൻഡ്രോം, ജോൺ സിൻഡ്രോം. ഈ സിൻഡ്രോം എന്നുള്ള പദങ്ങളുള്ള എല്ലാ രോഗങ്ങളും മരുന്നുകളുടെ ദോഷഫലമായിട്ടുണ്ടാകുന്നതാണ്. ഈ വ്യാജ വൈദ്യന്മാരുണ്ടാക്കുന്നതാണ്, വ്യാജ ഡോക്ടർമാർ, വ്യാജ ശാസ്ത്ര ഗവേഷകർ കണ്ടുപിടിച്ചിട്ടുള്ളതുമാണ്. അവരുണ്ടാക്കുന്നത് അവർക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ. 5ാമത്തെ കൂട്ടം മരുന്നുകളാണ് പെയിൻ റിലീവേഴ്സ്. അത് വലിയൊരു ചതിയാണ്. ഇതെല്ലാം ചതി തന്നെയാണ്. ഇത് വ്യാജ ഡോക്ടർമാരുടെ ഭീകരമായ ചതിയാണ്. വേദനാ സംഹാരികൾ. മൈതാനത്ത് പന്ത് കളി നടക്കുന്നു, അതിനിടയിൽ ഒരു വലിയ ഫൗളുണ്ടായി, ഫൗളേറ്റ കളിക്കാരൻ കിടന്ന് വേദന കൊണ്ട് കാല് വെച്ച് ഇങ്ങനെ പൊളയുകയാണ്. ഉടനെ ഒരു വ്യാജ ഡോക്ടർ ഒരു പെട്ടിയുമായി ഓടിച്ചെല്ലുന്നു. പെട്ടിയിൽ നിന്ന് ചില കുന്ത്രാണ്ടങ്ങളെടുത്ത് കളിക്കാരൻ്റെ വേദന മാറി, അയാൾ ചാടി എണീക്കുന്നു, ഓടിക്കളിക്കുന്നു. എന്തൊരത്ഭുതം! മാജിക്കൽ റെമഡി, വ്യാജ ഡോക്ടർമാരുടെ വ്യാജ ചികിത്സയുടെ മാജിക്കൽ റെമഡി.
അവിടെ ചവിട്ടേറ്റപ്പോൾ, ഫൗൾ ചെയ്തപ്പോൾ കോടാനുകോടി കോശങ്ങൾക്ക് കേടുപറ്റിയിട്ടുണ്ട്. അസ്ഥിക്കും മജ്ജയ്ക്കും എല്ലാം കേടുപറ്റാനിടയുണ്ട്. ആ കേടെല്ലാം ഈ സ്പ്രേ മാറ്റിക്കൊടുത്തിട്ടാണോ സൗഖ്യം അവിടെ ഉണ്ടായത്? ഏതാനും നാളുകളിൽ അനക്കാതെ വെച്ചു കൊടുത്ത് വേദന സഹിച്ചും അവിടെ ശരീരം തന്നെ പ്രവർത്തിച്ച്, സമയമെടുത്ത് പ്രവർത്തിച്ച് കേട് തീർത്താലല്ലേ രോഗി യഥാർത്ഥത്തിൽ രക്ഷപ്പെടുകയുള്ളൂ. അതിനു പകരം കപടമായ സുഖത്തിൻ്റെ, വ്യാജമായ സുഖത്തിൻ്റെ തെറ്റിദ്ധാരണ നൽകി അയാൾ കേടുപറ്റിയ ഭാഗത്തെ കൂടുതലായി ഉപയോഗിക്കുകയും ഇറപ്പബിളായിട്ടുള്ള, പരിഹരിക്കാൻ പറ്റാത്ത തകരാറ് ഉണ്ടാക്കിയെടുക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ഗതികേടിലായ നിരവധിയായ അത്ലറ്റുകളെ, കായിക താരങ്ങളെ നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. നമ്മുടെ യോഹന്നാൻ്റെ കാലിൻ്റെ കാര്യം, ചെറിയ വേദനയും പ്രയാസം ഉണ്ടായപ്പോൾ വിശ്രമിച്ച് മാറുന്നതിന് കാക്കാതെ പെയിൻ കില്ലർ കൊണ്ട് വേദന മാറ്റി ചാടി അവസാനം ആ കാല് കുത്തി നടക്കാൻ പോലും ആവാത്ത അവസ്ഥയിലായത് നിങ്ങൾക്കറിയാം. വേദന ശരീരത്തിൻ്റെ ശത്രുവാണ് എന്നാരാ പറഞ്ഞത്? വേദനയില്ലാത്തൊരു ശരീരം അപകടത്തിലാണ്, ജീവിക്കാൻ സാധിക്കില്ല. കുപ്പിച്ചില്ലിലൂടെ നടന്നു, കാലിൽ കുപ്പിച്ചില്ല് കയറി, ചോര വാർന്നു പോയി, ചത്തു വീഴുമ്പോൾ പോലും അറിയില്ല. കുപ്പിച്ചില്ല് കയറുമ്പോൾ വേദന വരുമ്പോഴല്ലേ അറിയുക. വേദനയില്ലാത്ത ഭാഗ്യപ്പെട്ട ശരീരം വേണോ? ആ വേദനാ സംഹാരി മരുന്നുകൾ ജലദോഷത്തിന് തരുന്നുണ്ട്. NSAIDs എന്ന് പറയുന്ന നോൺ സ്റ്റിറോയിഡൽ ആൻഡ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. വേദനയ്ക്കും പനിക്കും ജലദോഷത്തിനും രക്തം നേർപ്പിക്കാനും ഒക്കെ ആളുകൾ പോയി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന അപകടകാരികളായ, എലിവിഷത്തെക്കാൾ മോശമായ സാധനങ്ങളാണ് NSAIDs എന്ന് പറയുന്ന ഈ വഴിവക്കിൽ കിട്ടുന്ന മരുന്നുകൾ. ആർക്കും പോയി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കഴിയുന്ന OTC ഡ്രഗ്സ്, ഓവർ ദി കൗണ്ടർ ഡ്രഗ്സ്. എന്താണ് അവ ഉണ്ടാക്കുന്ന കുഴപ്പം? രോഗകാരണത്തെ മാറ്റാതെ സുഖത്തിൻ്റെ തോന്നൽ നൽകുന്നു. വേദനയ്ക്കിടയാകുന്ന കാരണങ്ങൾ അവിടെ ഉള്ളപ്പോൾ പോലും വേദനയെ അറിയിക്കുന്ന തലച്ചോറിൻ്റെ സിഗ്നലുകളെ ബ്ലോക്ക് ചെയ്ത് വേദനയില്ല എന്നുള്ള കപട തോന്നലുണ്ടാക്കുന്നു. വേദനയുണ്ടാക്കാൻ ശരീരത്തെ സഹായിക്കുന്ന കെമിക്കലുകളുണ്ട്, പ്രോസ്റ്റാഗ്ലാൻഡിൻസും ഉണ്ട്. ഇതിനെയെല്ലാം ബ്ലോക്ക് ചെയ്ത് ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്നത് പോലെ ജലദോഷത്തിൻ്റെ കാരണങ്ങളെ മാറ്റാതെ ശരീരത്തിൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളെ തകിടം മറിച്ച് ശത്രുവിൻ്റെ, അപകടത്തിൻ്റെ കൈകളിലേക്ക് നിങ്ങളെ എറിഞ്ഞിട്ട് കൊടുക്കുകയാണ് കപട ചികിത്സ. അലോപ്പതി ചികിത്സ വ്യാജ ചികിത്സയാണ്. രോഗകാരണങ്ങളെ മാറ്റാതെ അത് രോഗലക്ഷണങ്ങളെ മാറ്റുകയാണ്. ഇത്തരത്തിലുള്ള ഒരു കുഴപ്പവും ഇല്ലാതെ ശരീരത്തെ ഒന്ന് സഹായിച്ചു കൊടുത്ത്, നിങ്ങൾ മൂക്കടഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം എടുക്കാൻ കഴിയാതെ ഇങ്ങനെ ബുദ്ധിമുട്ടി തന്നെ ഇരിക്കണമെന്നോ, വേദനയുണ്ടെങ്കിൽ അത് സഹിച്ചുകൊള്ളണമെന്നോ ഒന്നും പ്രകൃതി രീതികൾ പറയുന്നില്ല. ഈ മൂക്കടപ്പ് ഉണ്ടാകാതെ നോക്കാൻ പ്രകൃതി ജീവനം പാലിക്കുകയാണെങ്കിൽ, വേദനകളും കഴിയുന്നത്ര വരാത്ത ഒരു ജീവിത രീതി തന്നെയാണ് പ്രകൃതി ജീവനത്തിന്. പിന്നെ വല്ലയിടത്തും തട്ടുകയോ മുട്ടുകയോ വീഴുകയോ ഒക്കെ ചെയ്താലുള്ള പരിക്കുകളിൽ ഉണ്ടാകുന്ന വേദനയ്ക്ക് ഏറ്റവും കുറഞ്ഞ ഇടപെടലിൻ്റെ നിരുപദ്രവമായ ലളിതമായ പരിഹാരങ്ങൾ ധാരാളമുണ്ട്. ജലദോഷത്തിൻ്റെ പ്രകൃതി പരിഹാരങ്ങളൊന്ന് പറയാം. ഒന്ന്, നൂറ്റാണ്ടുകളായി നമ്മുടെ അമ്മമാർ ചെയ്തുകൊണ്ടിരുന്ന ആവി കൊള്ളൽ. തുളസി ഇല ഇട്ടിട്ടോ പനിക്കൂർക്കല ഇട്ടിട്ടോ അല്ലെങ്കിൽ വെറും കല്ലുപ്പ്, അയഡിനില്ലാത്ത കല്ലുപ്പ് ഇട്ടിട്ടോ ആ ആവി ഒന്ന് മൂക്കിൽ വലിച്ചാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇനി കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ആ കുട്ടികൾ ഉറങ്ങുന്ന തൊട്ടിലിനടുത്ത് അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടുത്ത് നേരിട്ട് അവരെ ഈ ആവി കൊള്ളിക്കരുത്. അല്പം മാറ്റി വെച്ച് ഒരു വിശറി കൊണ്ട് അവർ കിടക്കുന്ന ഭാഗത്തേക്കൊന്ന് വീശിക്കൊടുത്താൽ മതി. മൂക്കടപ്പിന് മറ്റൊരു വഴി അമ്മൂമ്മമാർ ചെയ്തിരുന്നത്, അവരൊന്നും ശാസ്ത്രജ്ഞന്മാരായിരുന്നില്ല കേട്ടോ, അവരൊന്നും ഡോക്ടർമാരായിരുന്നില്ല. ഈ കെമിക്കലുകൾ
ഗുളിക രൂപത്തിലാക്കി വെച്ചിട്ടുള്ള വ്യാജവൈദ്യം മാത്രമാണ് ശരിയായ വൈദ്യം. അമ്മമാർ ചെയ്തിരുന്നത് മഞ്ഞൾപ്പൊടി എടുക്കും, ഒരു തുണിക്കഷ്ണത്തിൽ അങ്ങ് തുറക്കും, തിരിയാക്കും, കത്തിച്ച് ഒന്ന് വലിച്ചാൽ പെട്ടെന്ന് തന്നെ മൂക്ക് തുറക്കും. ഹൃദയത്തിൻ്റെ വെടിപ്പ് കൂടി ഹൃദ്രോഗം ഉണ്ടാവില്ല, ഹൃദയം പൊട്ടി മരിക്കില്ല, പ്രോസ്റ്റേറ്റിന് കുഴപ്പം വരില്ല, നെർവസ് പ്രശ്നങ്ങളുണ്ടാവില്ല. എത്രയോ ലളിതമായ ഏതെല്ലാം പരിഹാരങ്ങളാണ്. ഈ ജലദോഷത്തിൻ്റെ കാരണം മാറ്റുന്ന നടപടിയിൽ പാചകം ചെയ്ത് 2 മണിക്കൂർ കഴിഞ്ഞ ഭക്ഷണം കഴിക്കരുത്, കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ അധികം ഇങ്ങനെ തമ്മിൽ ചേർത്ത് കഴിക്കരുത്, നിങ്ങളുടെ ശരീരത്തിന് ചേരാത്തതാണോ ഭക്ഷണമെന്ന് ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും ഉണ്ടാകുന്ന അവസ്ഥകളെ ശ്രദ്ധിച്ചു മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ശരീരത്തിന് ചേരാത്തതിനെ ഒഴിവാക്കിയിട്ട് വേണം കഴിക്കാൻ. അലൂമിനിയം, ഹിൻഡാലിയൻ, നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ പാചകം ചെയ്ത് കഴിക്കരുത്, സ്റ്റീൽ പാത്രങ്ങളിൽ കറികൾ വയ്ക്കരുത്. അങ്ങനെയുള്ള ചില നിർദ്ദേശങ്ങൾ കൂടെ പാലിച്ചാൽ ജലദോഷം വരേണ്ട കാര്യമില്ല. ഇൻഡസ്ട്രിയൽ ഭക്ഷണം, ഫാക്ടറി ഫുഡ് കഴിക്കരുത്. അങ്ങനെ പ്രകൃതി ചികിത്സകർ ഞങ്ങൾ പറയുന്ന, എൻ്റെ ഇതിനു മുമ്പുള്ള പല എപ്പിസോഡുകളിലും ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹീലിംഗ് ഫുഡ്സ് എന്ന് പറയുന്ന നമ്മുടെ TV ചാനലിലും അത് പറയുന്നുണ്ട്. അതെല്ലാം ഒന്ന് നോക്കുക. നേച്ചർ ലൈഫിൻ്റെ 7 ചികിത്സാലയങ്ങളിലും നിങ്ങൾക്കൊന്ന് പോയി ഡോക്ടർമാരുമായി, അവിടെ നല്ല ചെറുപ്പക്കാർ, BNYS ഡിഗ്രി കഴിഞ്ഞവർ, BAMS കഴിഞ്ഞവർ, BSMS കഴിഞ്ഞവരായിട്ടുള്ള ഡോക്ടർമാരുണ്ട്. അവർ ഈ കാര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശരിയായ ചികിത്സയിലേക്ക് വരിക, ശരിയായ ജീവിതത്തിലേക്ക് വരിക. അത് പരാജയപ്പെട്ടാൽ മാത്രം അപകട സാധ്യതകൾ കൂടുതലുള്ള മറ്റ് ചികിത്സകളിലേക്ക് പോകുക. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം. ഇനിയും നേച്ചർ ലൈഫ് TV സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കഴിയുന്നത്ര വരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. നന്ദി, നമസ്കാരം.